ഇറയങ്കോടിന്റെ ക്ഷീരസമൃദ്ധിക്കു പിന്നിൽ 37-കാരിയായ ഒരു വീട്ടമ്മയാണെന്ന് കേട്ടാൽ ആരും മൂക്കത്ത് വിരൽ വെക്കും. പക്ഷേ ഇറയംകോട് ശശിവിലാസത്തിൽ മനോജ് കുമാറിന്റെ ഭാര്യ ഷീബയ്ക്ക് പശു വളർത്തൽ കേവലം ജീവനോപാധി മാത്രമല്ല, ദിനചര്യയുടെ ഭാഗമായി മാറിയിരിക്കുകയാണത്. അച്ഛൻ ശശിധരൻ നായരും അമ്മ ചന്ദ്രികാകുമാരിയും ആടുകളെ വളർത്തിയാണ് കുടുംബം നയിച്ചിരുന്നത്. പ്രീ ഡിഗ്രി പാസ്സായ ഷീബ മാതാപിതാക്കളോടുള്ള കടപ്പാടുമായി പശുപരിപാലനത്തിലേക്ക് തിരിയുകയായിരുന്നു. മെഡിക്കൽ റെപ്പായ മനോജ് കുമാർ ഭാര്യയെ പിന്തുണച്ചു. 14 വർഷം മുമ്പ് ഏതാനും ആടുകളുമായി ഷീബ ആരംഭിച്ച കാലി വളർത്തലാണ് ഇന്ന് നാടിനെ ക്ഷീരസാഗരത്തിൽ ആറാടിക്കുന്നത്. ദിവസവും 120 ലിറ്റർ പാലാണ് ഷീബയുടെ ഫാമിൽ നിന്ന് ലഭിക്കുന്നത്. ഇറയംകോട്ടെ കടകളിലും വീടുകളിലും ശുദ്ധമായ പശുവിൻ പാൽ എത്തിക്കാൻ കഴിയുന്നതിന്റെ ചാരിതാർത്ഥ്യവുമുണ്ട് ഈ വീട്ടമ്മയ്ക്ക്. ആദ്യം എനിക്കുണ്ടായിരുന്ന ആടാണ്, 10-13 ആടുണ്ടായിരുന്നു കേട്ടോ. അത് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ തീറ്റ വാങ്ങിക്കാൻ വേണ്ടി അവിടെ ഒരിടത്ത് പോകുമായിരുന്നത്. അപ്പോൾ ആ മാമി പറഞ്ഞു, ഇനി ഒരു പശുവിനെ വാങ്ങി, അത് വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ അതിൽ നിന്ന് ആടിനെ കുറച്ച് കൊടുത്തിട്ട് പശുവിനെ വാങ്ങിച്ചത്. ആ പശു അതും അതിൻ്റെ അമ്മയും കൂടെയാണ് വാങ്ങിച്ചത്. ആ പശു ഇപ്പോഴും നിൽക്കൂടെ, ആ കുട്ടി പശു. അതിനെ കൊണ്ടുവന്ന് അത് പ്രസവിച്ച് 15 ദിവസമായപ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്. അതിൻ്റെ അമ്മയെ കൊടുത്തു. ആ പശുവാണ് നിൽക്കുക, അതിലുള്ളതാണ് ആദ്യം വന്ന പശുവാണ് നിൽക്കുന്നത്. പിന്നെ അതിലുള്ളതെല്ലാം പിന്നെ ഒന്നുകൂടെ അതിൻ്റെ പാൽ കുറഞ്ഞു വന്നപ്പോഴത്തേക്കും അടുത്ത് വേറെ ഒന്നുകൂടെ നമ്മൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഒറ്റ കൂടെ പാലിന് ഇതുവരെ ഒന്നുകൂടെ അങ്ങനെ ആ 3 പശുവിനെ വാങ്ങിച്ചത്. ബാക്കി അതിൽ നിന്ന് കുട്ടികളെ എനിക്കില്ല. പെൺകുട്ടികളാകുമ്പോൾ നമ്മൾ കൊടുക്കൂല, വേറെല്ല പേരുണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ. കാരണം കൊച്ചല്ലേ തീറ്റ കൊടുക്കണത്. അപ്പൊ ഇന്നാക്ക് കൊടുത്താന്ന് പറയാൻ പറ്റില്ല. നിരത്തി പേരിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പാറും കാത്തു ഇതിന്റെ ഈ അത് കൊണ്ടുപോയി നല്ലൊരു അങ്ങനെ ബ്രൗണി എന്നാണ് ഇതിന് പേരിട്ടത്. അത് കഴിഞ്ഞ് അത് കൊച്ചു, ഇത് കമലു. അതുകൊണ്ട് അവിടെ നിൽക്കുന്ന ഗിർ പശുവാണ് ആ നിൽക്കുന്നത്. അവന്റെ അമ്മേനെ ഇത് ഇതന്നെ അവന്റെ അമ്മ. അതോ അതിന്റെ അമ്മ തന്നെ അത്. നിലവിൽ പശുക്കളും അവയുടെ കിടാങ്ങളും അടക്കം 24 പശുക്കൾ. ഇവയിൽ 14 എണ്ണമാണ് കറവയുള്ളത്. ആദ്യം വാങ്ങിയവയുടെ കുട്ടികളാണ് അധികവും. 12 വയസ്സുള്ള സുന്ദരി പശു മുതൽ 1 മാസം പ്രായമുള്ള കൗമുദി കിടാവ് വരെ ഷീബയുടെ ഒച്ച കേട്ടാലുടൻ അടുത്തെത്തും. അങ്ങനെയാണ് ഓരോരുത്തർക്കും പേരിട്ടത്. തന്റെ മകൾക്കും ആദ്യം വാങ്ങിയ പശുക്കിടാവിനും ഒരേ പ്രായമാണ്. ഉയർന്ന ജോലി മാത്രം സ്വപ്നം കണ്ടു കഴിയുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഷീബയുടെ ജീവിത വൃത്തിയിൽ നിന്ന് പഠിക്കാൻ ഒരുപാടുണ്ട്.